നമസ്കാരം ഞാൻ ആതിര ബാബു കുളങ്ങര മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ ആൻഡ് ഡയബറ്റിസ് കെയർ സെന്ററിലെ ഡയറ്റീഷ്യൻ ആണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഡയബറ്റിക് നെഫ്രോപ്പതി ഉള്ള പേഷ്യൻസിന് അവരുടെ ആഹാരക്രമത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനാണ് എന്താണ് ഡയബറ്റിക് നെഫ്രോപ്പതി പ്രമേഹം നിയന്ത്രണാതീതമാകുമ്പോൾ അത് വൃക്കകളെ ബാധിച്ചു തുടങ്ങുന്ന അവസ്ഥയാണിത് ഇതിനുപ്രതി പ്രമേഹ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് അതിൽ 40% രോഗികളെ ഇത് ബാധിക്കുന്നതായി കാണപ്പെടുന്നു നമുക്കറിയാം വൃക്കകൾ നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്ത് രക്തം ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത് എന്നാൽ നിയന്ത്രണത്തിലല്ലാത്ത പ്രമേഹവും രക്തസമ്മർദ്ദവും മൂലം വൃക്കകൾ അവയുടെ ജോലി കുറയ്ക്കുകയും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു കൂടാതെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാകുന്നു ഉപ്പ് പ്രോട്ടീൻ വെള്ളം എന്നിവ വൃക്കകളുടെ ജോലി കുറയ്ക്കുകയും അവ മാലിന്യങ്ങളായി അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു വൃക്കകൾ കൂടുതൽ തകരാറിലാവാതിരിക്കാൻ ഓരോ രോഗിയുടെയും കണ്ടീഷൻ അനുസരിച്ച് ഇവ നിയന്ത്രിക്കേണ്ടതായുണ്ട് ഇതിനുവേണ്ടി ന്യൂട്രീഷൻ അസസ്മെന്റ് അത്യാവശ്യമാണ് ഒരിക്കലും അണ്ടർനൈസ്ഡ് ആയിട്ടുള്ള ഒരു രോഗിയെ നമുക്ക് കൂടുതൽ റെസ്ട്രിക്ഷൻ സജസ്റ്റ് ചെയ്യാൻ പാടുള്ളതല്ല അത് കൂടുതൽ ആ രോഗിയുടെ കണ്ടീഷൻ മോശമാക്കുകയുള്ളൂ ആദ്യമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഫ്ലൂയിഡ് അതായത് വെള്ളത്തിൻ്റെ അളവ് നമുക്കറിയാം വൃക്ക രോഗികൾ കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ് മുഖത്തും കാലിലും നീര് മൂത്രത്തിൻ്റെ അളവ് തീരെ കുറവ് മൂത്രം വരാനുള്ള ബുദ്ധിമുട്ട് എന്നിവയൊക്കെ ഇതിനായി ഓരോ രോഗിയുടെയും ഓരോ ദിവസത്തെ യൂറിൻ ഔട്ട്പുട്ട് നോക്കിയ ശേഷം മാത്രമേ ഫ്ലൂയിഡിൻ്റെ അളവ് നിർദ്ദേശിക്കാൻ പാടുള്ളൂ അടുത്തായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഉപ്പ് വൃക്കകൾ കൂടുതൽ തകരാറിലാവാതിരിക്കാൻ ഉപ്പിൻ്റെ അളവ് നിയന്ത്രിക്കണം സാധാരണ ഒരാൾ 5 to 6 gram ഉപ്പ് ഉപയോഗിക്കുമ്പോൾ വൃക്ക രോഗികളിൽ അതൊരു 2.5 gram മുതൽ 3 gram വരെ ഉപ്പ് ഉപയോഗിക്കാൻ പാടുള്ളൂ ഉപ്പിൻ്റെ അളവ് നിയന്ത്രിക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രിക്കണം അല്ലാത്ത പക്ഷം സോഡിയം തീരെ കുറഞ്ഞു പോകുന്ന അവസ്ഥ അതായത് ഹൈപ്പോനെട്രീമിയയിലേക്കും ഇത് നയിക്കും അതുപോലെ ഉപ്പ് കൂടുതലായിട്ട് അടങ്ങിയ വച്ചാറ് പപ്പടം ഉണക്ക മീന് ഉപ്പിലിട്ടത് ഇതെല്ലാം ഒഴിവാക്കണം അടുത്തായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ് പ്രോട്ടീൻ സാധാരണഗതിയിൽ ഒരാൾ 0.8 gram മുതൽ 1 gram പെർ കെ ജി ബോഡി വെയിറ്റ് എന്ന അളവിലാണ് പ്രോട്ടീൻ ഭക്ഷിക്കേണ്ടത് എന്നാൽ വൃക്ക രോഗികളിൽ 0.6 gram പെർ കെ ജി ബോഡി വെയിറ്റ് എന്ന അളവിൽ പ്രോട്ടീൻ മതിയാവും അതിൽ 60% പ്രോട്ടീൻ ഹൈ ബയോളജിക്കൽ വാല്യൂ പ്രോട്ടീൻ ആയിരിക്കണം അതായത് സോഡിയം പൊട്ടാസ്യവും നമുക്കറിയാം പഴങ്ങളിലും പച്ചക്കറികളിലുമാണ് സോഡിയം പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്നത് ഇലക്കറികളിൽ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കൂടുതലും പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു പൊട്ടാസ്യം മിതമായി അടങ്ങിയിരിക്കുന്ന പച്ചക്കറികൾ നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചുറ്റി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതിനെ ലീച്ചിങ് എന്നാണ് പറയുന്നത് എന്നാൽ പൊട്ടാസ്യം തീരെ കുറഞ്ഞ അമരപ്പയർ ചവച്ചോ പടവലങ്ങ എന്നിവയെല്ലാം നമുക്ക് ദിവസേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് വാഴപ്പഴങ്ങൾ ഉണക്കപ്പഴങ്ങളെല്ലാം പൊട്ടാസ്യം വളരെ കൂടുതലാണ് ആപ്പിള് പപ്പായ പേരയ്ക്ക മുതലായവ നമുക്ക് മിതമായ അളവിൽ സേഫായിട്ട് ഉപയോഗിക്കാവുന്നവയാണ് ഞാനിവിടെ പറഞ്ഞത് പൊതുവേ ഉള്ളൊരു ഗൈഡ്ലൈൻ മാത്രമാണ് ഓരോ രോഗിയുടെയും കണ്ടീഷൻ അനുസരിച്ച് ഈ നിയന്ത്രണത്തിൽ വ്യത്യാസം വരും അതുകൊണ്ട് നിർബന്ധമായും ഒരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്തതിനു ശേഷം മാത്രമേ നിങ്ങളുടെ ആഹാരക്രമത്തിൽ വേണ്ട വ്യത്യാസങ്ങൾ വരുത്താവുള്ളൂ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് ഉത്തമം അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി